तव जय कुंज बिहारी जय राधा माधव जय कुंज बिहारी जय गोपी जनवल्लभा जय गिरिवरदारी जय गोपी जनवल्लभा जय गिरिवरदारी यशोदनंदन व्रज जनरंजन यशोदनंदन व्रज जनरंजन यमुना तीरवनचारी जय कुंज बिहारी जय राधा माधव जय कुंज बिहारी हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय प्रभुपाद जय जय प्रभुपाद जय जय गुरुदेव जय जय गुरुदेव निताय गौर हरि बोल निताय गौर हरि बोल। प्रभुपाद की जय। हरे कृष्णा। तो अध्याയം 3 ശ്ലോകം 11. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति सपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पदे गोपेश गोपिका कान्ता राधा कान्त नमस्तुते तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पंचतत्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गुरुषे नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिने नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधर्म जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय। ग्रंथराज श्रीमद् भागवतम की जय। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। षष्ठम् अत्रेरपत्यतं वृथा प्राप्तो न सूयया षष्ठम् अत्रेरपत्यतं वृथा प्राप्तो न सूयया अन्येषकी मलर्काय प्रह्लादिदिव्य ऊजिवान् षष्ठम् अत्रेरपत्यतं वृथा प्राप्तो न सूयया अन्येषगी मलर्काय
പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ ഷഷ്ടം അത്രേരപത്യതം ഷഷ്ടേ അത്രേരപത്യതം വൃതാ പ്രാപ്ത്യോ നനസൂയയാ അന്വേഷികീമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ ഷഷ്ടം അത്രേരപത്യതം വൃതപ്രാപ്തോ നനസൂയയാ അന്വേഷികീമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. 3-4 പേര് ചൊല്ലിക്കോളൂ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം ഭഗവതേ വാസുദേവായ. ഷഷ്ടമത്രേരപത്യത്വം വൃതപ്രാപ്ത്യോ നസൂയയാ അന്വേക്ഷകീമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഷഷ്ടം അത്രേരപത്യതം പ്രാപ്ത്യോ നസൂയയാ അന്വേക്ഷകീമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ ദേവായ. ഷഷ്ടം അത്രേരപത്യതം ഋതപ്രാപ്ത്യോ സൂയയാ അന്വേക്ഷകീമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഷഷ്ടം അത്രേരപത്യതം വ്യത പ്രാപ്ത്യോ നസൂയയാ അന്വേക്ഷകീം അളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഷഷ്ടം അത്രേരപത്യതം മൃതഃ പ്രാപ്ത്യോന്നസൂയയാ അന്വേഷകീമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഷഷ്ടം അത്രേരപത്യതം വൃതാ പ്രാപ്തോ നസൂയയാ അന്വേക്ഷകീമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഷഷ്ടം അത്രേരപത്യതം വൃതപ്രാപ്ത്യോ നസൂയയാ അന്വേഷകീമളർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രണ്ട് ശ്ലോകങ്ങളും കൂടിയുണ്ട്. അപ്പം ബാക്കിയുള്ളവർക്ക് അടുത്ത ശ്ലോകം നിങ്ങൾ ചൊല്ലാം കേട്ടോ. കൈ താഴ്ത്തണ്ട, അതുപോലെ തന്നെ വെച്ചോളൂ. ഹരേ കൃഷ്ണ. നമുക്കതിന്റെ പദാനുപദാർത്ഥവും വിവർത്തന ഭാവാർത്ഥം നോക്കാം. എസ് വി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഷഷ്ടം ആറാമത്തെ അത്രിയുടെ അപത്യത്വം പുത്രത്വം അഥവാ വംശത്വം വൃത പ്രാർത്ഥിച്ചതിനാൽ പ്രാപ്തമാക്കി അനസൂയയാൽ ആനവിഷീകീം അതീന്ദ്രിയ വിഷയത്തിൽ അലർക്കനോട് പ്രഹ്ലാദ ആദിഭ്യ പ്രഹ്ലാദനും മറ്റുള്ളവർക്കും ഊജിവാൻ അരുളി ചെയ്തു. വിവർത്തനം. അത്രി മഹർഷിയുടെ പുത്രനാണ് 6ാം പുരുഷാവതാരം.
ഒരവതാരത്തിനായി പ്രാർത്ഥിച്ച അനസൂയയുടെ ഗർഭപാത്രത്തിൽ നിന്നും അദ്ദേഹം ജന്മമെടുത്തു. അളർക്കനും പ്രഹ്ലാദനും മറ്റുള്ളവർക്കും യദു, ഹൈഹയ തുടങ്ങിയവർക്കും അതീന്ദ്രിയ വിഷയങ്ങൾ അദ്ദേഹം അരുളി ചെയ്തു. ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ശാന്തി മാതാജി ഹരേ കൃഷ്ണ വായിച്ചോളൂ ഭാവാർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചോ. ജയ ശ്രീല പ്രഭുപാദ്. അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി ഭഗവാൻ സ്വയം ദത്താത്രേയനായി അവതരിച്ചു. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഭഗവത് അവതാരമായ ദത്താത്രേയ ജനന ചരിത്രം പ്രതിജ്ഞാർപ്പിത പത്നിയുടെ കഥാനുബന്ധമായി സൂചിപ്പിച്ചിരിക്കുന്നു. അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ സമക്ഷം ഇപ്രകാരം പ്രാർത്ഥിച്ചതായി അതിൽ പ്രസ്താവിച്ചിരിക്കുന്നു. എന്റെ ഈശ്വരന്മാരെ, താങ്കൾ ഏവരും എന്നിൽ പ്രസാദിച്ചുവെങ്കിൽ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ഞാൻ നിങ്ങളിൽ നിന്നും ആവശ്യപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷം താങ്കൾ എല്ലാവരും സംയുക്തമായി എന്റെ പുത്രനായി അവതരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ ഈ പ്രാർത്ഥന സ്വീകരിക്കുകയും ചേതനാത്മാവ് എന്ന ദർശനത്തെ വിശേഷിച്ചും അലാർക്കൻ, പ്രഹ്ലാദൻ, യദു, ഹൈഹയ തുടങ്ങിയവർക്ക് നിർദ്ദേശിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഇപ്പോൾ ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ആറാമതായിട്ട് ഭഗവാന്റെ ആറാമതായിട്ടുള്ള അവതാരത്തെ കുറിച്ച് പറയുന്നത് ദത്താത്രേയ മഹർഷിയാണ് അല്ലെ. ദത്താത്രേയനായിട്ട് അവതരിച്ചു. അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായിട്ട് ഭഗവാൻ ദത്താത്രേയനായിട്ട് അവതരിച്ചു. ദത്താത്രേയന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശ്രീമദ് ഭാഗവതത്തിലൊക്കെ അതിനെ കൊടുത്തിട്ടുണ്ട്. 3 തലയും 6 കൈകളുമായിട്ടുള്ള ആ രൂപം. അപ്പൊ ഇവിടെ അത്രി മഹർഷിയുടെ പത്നിയായിട്ടുള്ള അനസൂയ അത്രയും പാതിവൃത്യമുള്ളവരായിരുന്നു. എല്ലാവരെയും ദേവതമാരെയും എല്ലാവരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള അത്രയുള്ള പാതിവൃത്യമുള്ളവരും പിന്നെ മറ്റുള്ള ആരോടും തന്നെ അസൂയയില്ലാത്തവരും ഒക്കെ ആയിരുന്നു അനസൂയ. അപ്പോ അനസൂയയോട് അസൂയ തോന്നുകയുണ്ടായി എല്ലാവർക്കും. സാക്ഷാൽ പാർവതിയും ലക്ഷ്മി, സരസ്വതി ഇവർക്കൊക്കെ അസൂയ തോന്നുന്നുണ്ടായി. ആരാണ് ഈ സ്ത്രീ, ഇത്രയും വലിയ പാതിപത്യമുള്ളവര്, ആരോടും അസൂയയില്ലാത്തവര്, അവരെ പരീക്ഷിച്ചിട്ട് തന്നെ കാര്യമെന്ന് അവര് തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ അവര് വിഷ്ണുവിനെയും ശിവനെയും ബ്രഹ്മാവിനെയും ഇതിനായിട്ട് നിയോഗിക്കുകയുണ്ടായി. അവരോട് പോയിട്ട് ഈ അനസൂയയെ അവരുടെ പാതിവൃത്യം പരീക്ഷിക്കാനായിട്ട് പറഞ്ഞയക്കുകയുണ്ടായി. അപ്പോ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെ അവര് ഋഷികളുടെ രൂപത്തിൽ വേഷം മാറിയിട്ട് അവിടെ അത്രി മഹർഷി ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അവിടേക്ക് പോവുകയുണ്ടായി. അനസൂയയുടെ അടുത്തേക്ക് പോവുകയുണ്ടായി. അപ്പോൾ ഋഷിമാർക്ക് എല്ലാ സ്വീകരണം നൽകിയിട്ട് അവർക്ക് പ്രസാദമൊക്കെ കൊടുക്കണം അല്ലെ. അങ്ങനെ അനസൂയ
ഭർത്താവില്ലാത്തപ്പോൾ തന്നെ അതൊന്നും നോക്കാതെ തന്നെ ഭർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ഇവരെയൊക്കെ സേവ ചെയ്യാൻ എനിക്ക് കഴിയണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സേവനങ്ങൾ ചെയ്യുകയുണ്ടായി. അപ്പോൾ കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി അതൊക്കെ ഭഗവാന് നിവേദിച്ചിട്ട് പ്രസാദം അവർക്ക് കഴിക്കാനായി, അവർക്ക് നൽകാനായിട്ട്, അവരോട് കഴിക്കാനായിട്ട് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പോകുന്നിടത്തൊക്കെ ഒരു കീഴ്വഴക്കമുണ്ട്, ഒരു കാര്യമുണ്ട്, ആദ്യം നമുക്ക് ചെയ്തു തരേണ്ടതായിട്ടുണ്ട്. ഞങ്ങളെ 3 പേരെയും അവിടെയുള്ള ഗൃഹനാഥ മുലയൂട്ടണം എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഇത്രയും വലിയ ഋഷികളെ എങ്ങനെ മുലയൂട്ടാനാണല്ലേ? ആ അനസൂയ പ്രാർത്ഥിച്ചു ഭഗവാനോട്, ഇതെന്ത് പരീക്ഷണമാണ് ഭഗവാൻ. അങ്ങനെ തൻ്റെ ആ പതി അത്രയും തപോബലമുള്ളവരെ ആളായിരുന്നു അത്രി മഹർഷി. ആ അത്രി മഹർഷിയോട് തന്നെ പ്രാർത്ഥിക്കുകയുണ്ടായി, അങ്ങയില്ലാത്ത ഈ അവസരത്തിൽ ഞാൻ എങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ ഇവരെയൊക്കെ ഇങ്ങനെ സ്വീകരിക്കാൻ കഴിയുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണടച്ച് ധ്യാനിച്ചുകൊണ്ട് അനസൂയ അല്പം ജലം ശേഖരിച്ചിട്ട് അത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ മുകളിലേക്ക് തളിക്കുകയുണ്ടായി. ആ തീർത്ഥം തളിക്കുകയുണ്ടായി. ഉടനെ അവര് ചെറിയ ശിശുക്കളായിട്ട് മാറുകയുണ്ടായി, ചെറിയ ബാലന്മാരായിട്ട് മാറുകയുണ്ടായി. അതാണ് ആ തപോബലത്തിന്റെ ശക്തി. ആരാണ് ഇവിടെ വന്നിട്ടുള്ളത്? ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരല്ലേ. അവരെ ഒരു ചെറിയ ശിശുവാക്കി മാറ്റാനായിട്ട് ആ അത്രി മഹർഷി അവരുടെ ഭാര്യ അനസൂയയുടെ ആ പാതിവൃത്യം, അവരുടെ തപോബലം കൊണ്ട് സാധിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ കുട്ടികളായി അല്ലെ, ചെറിയ കുട്ടിയായി കഴിഞ്ഞാൽ പിന്നെ പാലൂട്ടുന്നതിന് യാതൊരു മടിയും തോന്നിയതായിട്ടില്ല അല്ലെ. അങ്ങനെ ആ 3 പേരെയും പാലൂട്ടി പിന്നീട് അവർക്ക് പ്രസാദമൊക്കെ നൽകിയിട്ടുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആ അനസൂയയുടെ ആ തപോബലവും പാതിവൃത്യവും മനസ്സിലായതിനു ശേഷം അവർ പഴയ രൂപത്തിൽ തന്നെ തിരിച്ചു വരികയുണ്ടായി. ആ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായിട്ട് തന്നെ അവിടെ വരികയും ആ അനസൂയയോട് വിഷമങ്ങൾ ഉണ്ടായതിൽ മാപ്പ് ചോദിക്കുകയും ചെയ്തു. എന്താണ് ഇങ്ങനെ വിഷമിപ്പിച്ചു അല്ലെ? എന്തുകൊണ്ടാണ്? ആ പാർവതിയും ലക്ഷ്മി ഇവരൊക്കെ നിർബന്ധിച്ച് പറഞ്ഞയച്ചതാണല്ലേ അവ പരീക്ഷിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു, നിനക്ക് എന്താണ് വരം വേണ്ടതെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോ ആ അനസൂയ പറഞ്ഞു, അതൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല, എങ്കിലും നിങ്ങൾ ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്താണ് സേവനങ്ങൾ ചെയ്യാനായിട്ട് ചെറിയ ശിശുക്കളായിട്ട് മാറുകയുണ്ടായി അല്ലെ. ആ ശിശുക്കളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ 3 പേരും എനിക്ക് പുത്രന്മാരായിട്ട് വരണമെന്ന് പറയുകയുണ്ടായി. അപ്പൊ അത് പ്രകാരം ആ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് നമ്മൾ പഠിച്ചു, ഭഗവാന്റെ ഗുണ അവതാരങ്ങളാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അല്ലെ. ആ 3 പേരും ഒരു രൂപത്തില് അനസൂയക്ക് പുത്രനായിട്ട് വരികയുണ്ടായി. അതാണ് ഈ ദത്താത്രേയ മഹർഷി. 3 തലയും 6 കൈകളുമായിട്ട്, അതിൽ ഒരു കൈയില് ശൂലവും ഡമരുവും ശിവന്റെത് അല്ലെ, പിന്നീട് ശംഖും ചക്രവും വിഷ്ണുവിൻ്റെതും, പിന്നെ കമണ്ഡലവും ജപമാലയും ബ്രഹ്മാവിൻ്റെതും. അപ്പൊ അങ്ങനെ 3 തലയും 6 കൈകളുമുള്ള രൂപത്തോടെ ദത്താത്രേയൻ അവതരിക്കുകയുണ്ടായി. അവധൂത ബ്രാഹ്മണനായിട്ട് പിന്നീട് എല്ലാവർക്കും ജ്ഞാനം പകർന്നു കൊടുക്കുകയുണ്ടായി. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെ കുറിച്ചൊക്കെ പഠിക്കും. 11ാം സ്കന്ധത്തിലൊക്കെ ഉദ്ധവ ഗീതയിലൊക്കെ ആ അവധൂത ബ്രാഹ്മണനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ 24 ഗുരുക്കന്മാരെ സ്വീകരിച്ചതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. ദത്താത്രേയനെ കുറിച്ച് കൂടുതൽ നമ്മൾ ഇതിന് വരുന്ന സ്കന്ധങ്ങളിലൊക്കെ പഠിക്കും. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ പറയുന്നു, ആ അലാർക്കൻ, പ്രഹ്ലാദൻ, യദു, ഹൈഹയ തുടങ്ങിയവർക്കൊക്കെ ഉപദേശങ്ങൾ നൽകുകയുണ്ടായി, നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി ദത്താത്രേയ മഹർഷി. ദത്താത്രേയ മഹർഷി ആരൊക്കെയാണ്? ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ആ സംഗമിച്ചിട്ടുണ്ടായ അവതാരമാണ് അല്ലെ. അവർ 3 പേരും കൂടിയിട്ട് അനസൂയയുടെ പ്രാർത്ഥന പ്രകാരം അവതരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ തന്നെ ഗുണ അവതാരങ്ങളാണ് ഈ 3 പേരും എന്ന് നമ്മൾ പഠിച്ചല്ലേ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ. അപ്പൊ ആ ഗുണാവതാരത്തിൽ നിന്ന് വരുന്ന പിന്നീടുള്ള വിസ്തരണമാണ് ദത്താത്രേയ മഹർഷി. അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. ശ്ലോകം 12. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. തദ സപ്തമ ആകൂത്യാം രുചിരജ്ഞോപ്യജായതാ സയാമാദ്യൈ സുരഗണൈർ സ്വയംഭുവാന്തരം. തദ സപ്തമ ആകൂത്യാം രുചിരജ്ഞോപ്യജായതാ സയാമാദ്യ സുരഗണൈർ അപാൽ സ്വയംഭുവാന്തരം. തദ സപ്തമ ആകൂത്യാ രുചിരജ്ഞാപ്യജായതാ സയാമാദ്യൈ സുരഗണൈർ അപാൽ സ്വയംഭുവാന്തരം. തദ സപ്തമ ആകൂത്യാം രുചിരജ്ഞേഭ്യജായതാ സയാമാദ്യൈ സുരഗണൈർ അപാൽ സ്വയംഭുവാന്തരം. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവര് ചൊല്ലിക്കൊള്ളൂ. മാലതി മാതാജി, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതഃ സപ്തമ ആഭൂത്യാം രുചേര്യജ്ഞോഭ്യജായത സ യാമാദേ സുരഗണൈർ അപാൽ സ്വയംഭുവാന്തരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. തദ സപ്തമ ആകൂത്യാം രുജ്ഞോഭ്യജായതേ സ യാമാദ്യൈ സുരഗണൈർപാൽ സ്വയംഭുവാന്തരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി, ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी. तदा सप्तम आकूत्यां रुचेर्यज्ञोऽभ्यजायता सयामाद्यै सुरगणैर् अपाल स्वायंभुवान्तरम्. हरे कृष्ण प्रभु जी. हरे कृष्ण. सुवर्ण प्रभु माताजी, हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए पढ़ो. ततः सप्तम आगूत्यां रुचेर्यज्ञोऽभ्यजायता सयामाद्यै सुरगणैर् अपात् स्वयंभुवान्तरं. हरे कृष्ण. हरे कृष्ण. सदी देवी माताजी, हरे कृष्ण. अनम्यूट ചെയ്തു. हरे कृष्ण. चलिए. तदा सप्तम आगूत्यां रुचेर्यज्ञोऽभ्यजायत सयामाद्यै सुरगणैरपात् स्वयंभुवान्तरं. हरे कृष्ण प्रभु जी. हरे कृष्ण. നമുക്കതിന്റെ പദാനുപദാർത്ഥം ഭാവാർത്ഥം വിവർത്തനം നോക്കാം. തതഃ അതിനുശേഷം സപ്തമേ ശ്രേണിയിലെ ഏഴാമത്തെ ആകുത്യാം ആകുതിയുടെ ഗർഭപാത്രത്തിൽ രുചേഹ പ്രജാപതി രുചിയാൽ യജ്ഞം എന്ന ഭഗവത് അവതാരം അഭ്യജായത ആഗമിച്ചു. സഹ അവൻ യാമ ആദ്യൈ യമനും മറ്റുള്ളവരോടൊത്ത് സുരഗണൈ ദേവന്മാരോട് കൂടി അപാൽ ഭരിച്ചു സ്വയംഭുവ അന്തരം സ്വയംഭൂവ മനുവിന്റെ പരിവർത്തന കാലഘട്ടത്തിൽ. വിവർത്തനം. പ്രജാപതി രുചിയുടെയും പത്നി ആകൂതിയുടെയും പുത്രനായ യജ്ഞനാണ് ഏഴാമത്തെ അവതാരം. സ്വയംഭൂ മനുവിന്റെ പരിവർത്തന കാലഘട്ടം അദ്ദേഹത്തിന്റെ പുത്രനായ യമൻ തുടങ്ങിയ ദേവന്മാരുടെ സഹായത്തോടെ ഭരിച്ചിരുന്നത് അദ്ദേഹമാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിജയനാണു മാതാജി, ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഭൗതിക ലോക അനുശാസനങ്ങളെ സംരക്ഷിക്കുന്ന ദേവന്മാരുടെ അധികാര പദവികൾ ഈശ്വരഭക്തന്മാർക്ക് പ്രദാനം ചെയ്യപ്പെട്ടു. അവണ്ണമുള്ള ഈശ്വരഭക്തരായ
ജീവാത്മാക്കൾക്ക് ക്ഷാമം നേരിടുവാൻ ഭഗവാൻ സ്വയം ബ്രഹ്മാവും പ്രജാപതിയും ഇന്ദ്രനും ഒക്കെയായി അവതരിക്കുകയും അധികാരം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. സ്വയംഭുവ മനുവിന്റെ കാലഘട്ടത്തിൽ വൈവസ്വത മനുവിന്റെ ഈ വർത്തമാന കാലഘട്ടം ഇന്ദ്രപദവിയിൽ വിചാരിക്കാൻ തക്ക യോഗ്യരായ ഒരു ജീവാത്മാവ് ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ഭഗവാൻ സ്വയം ഇന്ദ്രനെ പദവി ഏറ്റെടുത്തു. സ്വപുത്രനായ യമദേവനെയും മറ്റ് ദേവന്മാരുടെയും സഹായത്തോടെ യജ്ഞ ഭഗവാൻ പ്രപഞ്ചം ഭരണം നടത്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ ഏഴാമത്തെ ഭഗവാന്റെ അവതാരമായിട്ട് പറയുന്നത് യജ്ഞ ഭഗവാനാണ്. യജ്ഞ അവതാരമായിട്ട് യജ്ഞൻ എന്ന പേരിലുള്ള ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നു. പ്രജാപതി രുചിയുടെയും പത്നി ആകൂതിയുടെയും പുത്രനായിട്ടാണ് ഏഴാമത്തെ അവതാരം. ഈ അവതാരം ഉണ്ടായിട്ടുള്ളത് ആദ്യത്തെ മനുവിന്റെ കാലഘട്ടത്തിലാണ്. സ്വയംഭൂ മനുവിന്റെ കാലഘട്ടത്തിലാണ് ഈ അവതാരം ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇവിടെ ഇപ്പോഴും നമ്മളുള്ളത് ഏഴാമത്തെ മനുവിന്റെ കാലഘട്ടത്തിലാണ് അല്ലെ. വൈവസ്വത മനുവന്തരം അല്ലെ. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ള അപ്പൊ ആദ്യത്തെ മനുവിന്റെ കാലഘട്ടത്തില്, സ്വയംഭൂ മനുവിന്റെ കാലഘട്ടത്തില് ഇന്ദ്രന്റെ പദവി അപ്പൊ ഇന്ദ്രൻ, ചന്ദ്രൻ അല്ലെ, എല്ലാറ്റിന്റെയും എല്ലാ ദേവന്മാരും ഒരു പൊസിഷനാണ് അല്ലെ. അത് ഏറ്റെടുക്കാനായിട്ട് യോഗ്യതയുള്ള ആളില്ലാതിരിക്കുമ്പോൾ ഇന്ദ്രന്റെ പദവി സ്വയം ഭഗവാൻ തന്നെ ഏറ്റെടുക്കുന്നു അല്ലെ. സൂര്യന്റെ പദവി ഭഗവാൻ തന്നെ ഏറ്റെടുക്കുന്നു. അതാണ് സൂര്യനാരായണൻ അല്ലെ. ഇപ്പോ ആ സൂര്യനാരായണനായിട്ട് വരുന്ന നാരായണൻ തന്നെ സൂര്യനായിട്ട് വരുന്നു. ആ സൂര്യദേവനായിട്ട് എന്താണ് ആ പദവി ഏറ്റെടുക്കാൻ യോഗ്യതയുള്ള ആളില്ലാതിരിക്കുമ്പോൾ അല്ലെ. അതുപോലെ ഇവിടെ ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാനായിട്ട് ആരുമില്ലാത്ത ആ അവസരത്തില് ആ ഭഗവാൻ തന്നെ യജ്ഞനായിട്ട് അവതരിച്ചിട്ട് ആ പദവി ഏറ്റെടുക്കുകയുണ്ട്. ഇപ്പൊ ഈ അവതാരത്തെ കുറിച്ച് കൂടുതലായിട്ട് അങ്ങനെ ഭഗവതത്തിൽ പറയുന്നില്ല. കുറെ അവതാരങ്ങളുണ്ട് അല്ലെ. ഓരോരോ മന്യതരത്തിൽ അനേകം അവതാരങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതില് ഒരു അവതാരമാണ് നമ്മൾ ഇവിടെ അങ്ങനെ കൂടുതൽ ദശാവതാര കീർത്തനം അങ്ങനെയൊന്നും കേട്ടിട്ടുണ്ടാവില്ല അല്ലെ. അപ്പൊ ഈ അവതാരം യജ്ഞൻ എന്ന പേരിൽ അവതരിച്ചു. ആരൊക്കെയാണ്? പ്രജാപതി രുചിയുടെയും പത്നി ആകൂതിയുടെയും പുത്രനായിട്ട്. അപ്പൊ എല്ലാം ബ്രഹ്മാവ് അല്ലെ, ഇന്ദ്രൻ, ഇങ്ങനെയുള്ളതൊക്കെ സൂര്യൻ, ചന്ദ്രൻ, ഇവരുടെയൊക്കെ ഓരോരോ പദവിയാണ് അല്ലെ. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അല്ലെ. ഇനി അടുത്ത മനുതരത്തില് ഇന്ദ്രനാവുന്നത് ആരാണ്? ബലി മഹാരാജാവ് അല്ലെ. ബലി മഹാരാജാവിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇന്ദ്രന്റെ പദവി. അതുകൊണ്ട് ഭഗവാൻ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട് ഇനി അടുത്ത മന്വന്തരത്തില് നിനക്ക് ഇന്ദ്രനാവാ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാ ബ്രഹ്മദേവന്റേതായാലും അല്ലെ, ബ്രഹ്മദേവനെ 100 വയസ്സാവുമ്പോൾ അല്ലെ, 100 വയസ്സാവുമ്പോൾ ആ ബ്രഹ്മദേവൻ മാറി വേറൊരു ബ്രഹ്മദേവൻ വരും അല്ലെ. അപ്പൊ അങ്ങനെ അതിന് യോഗ്യതയുള്ള ആളില്ലെങ്കിൽ ഭഗവാൻ തന്നെ സ്വയം ആ പദവി ഏറ്റെടുക്കും. അടുത്ത ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഷ്ടമേ മേരുദേവ്യാം തു നാഭിർജ്ഞാത ഉരുക്രമഃ ദർശയൻ വർമ്മധീരാണാം സർവാശ്രമ നമസ്കൃതം. അഷ്ടമേ മേരുദേവ്യാം തു നാഭിർജ്ഞാത ഉരുക്രമഃ ദർശയൻ വർമ്മധീരാണാം സർവാശ്രമ നമസ്കൃതം. അഷ്ടമേ മേരുദേവ്യാം തു നാഭിർജ്ഞാത ഉരുക്രമഃ ദർശയൻ വർമ്മധീരാണാം സർവാശ്രമ നമസ്കൃതം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ആരാണ് ചൊല്ലുന്നേ? അനിത മാതാജി, അനിത ഉണ്ണികൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഷ്ടമേ മേരുദേവ്യാം തു നാഭിർജ്ഞാത ഉരുക്രമഃ ദർശയൻ വർമ്മധീരാണാം സർവാശ്രമ നമസ്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഷ്ടമേ മേരുദേവ്യാം തു നാവർജ്ഞാത ഉരുക്രമഃ ദർശയൻ വർമ്മധീരാണാം സർവാശ്രമ നമസ്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഷ്ടമേ മേരുദേവ്യാം തു നാഭേജ്ഞാത ഉരുക്രമഃ ദർശയൻ വർമ്മധീരാണാം സർവാശ്രമ നമസ്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം, ഭാവാർത്ഥം, വിവർത്തനം. ഭാവാർത്ഥം നമുക്ക് നോക്കാം. AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അഷ്ടമി, എട്ടാം അവതാരം. മേരുദേവ്യാം തു, മേരുദേവിയുടെ ഗർഭപാത്രത്തിൽ പത്നിയുടെ നാഭ്, നാഭിരാജാവ്, ജാതഹ ജനിച്ചു. ഉരുക്രമ, സർവശക്തനായ ഭഗവാൻ. ദർശയൻ, ദൃശ്യമാക്കിയതിനാൽ. വർമ്മ, മാർഗം. ധീരാണാം, ശുദ്ധസത്തകളുടെ. സർവം, ആശ്രമ, ജീവിതക്രമങ്ങൾ. നമസ്കൃതം, ആദരിക്കപ്പെട്ടു. വിവർത്തനം. മഹാരാജാവ് നാഭിയുടെയും പത്നി മേരുദേവിയുടെയും പുത്രനായ ഋഷഭരാജാവാണ് എട്ടാം അവതാരം. ഈ അവതാരത്തിൽ ഭഗവാൻ പരിപൂർണതയുടെ പാത ദൃശ്യമാക്കി തരികയും എല്ലാ വർണ്ണാശ്രമ ധർമ്മത്തിലുള്ളവരാലും ആദരിക്കപ്പെടുകയും പൂർണ്ണ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായവരാൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വായിച്ചോളൂ സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചോളൂ. മാനവ സമുദായത്തെ ജീവിത നിലവാരവും പദവിയും അനുസരിച്ച് സ്വാഭാവികമായി 8ആയി തരം തിരിച്ചിരിക്കുന്നു. തൊഴിലനുസരിച്ചുള്ള 4 വിഭാഗങ്ങളും സാംസ്കാരിക പുരോഗതി അനുസരിച്ചുള്ള 4 വിഭാഗങ്ങളും. തൃഷ്ണാശാലികളുടെ വിഭാഗം, അധികാര വിഭാഗം, വ്യവസായ വിഭാഗം, തൊഴിലാളി വിഭാഗം എന്നിവ കർമ്മമനുസരിച്ചുള്ള 4 വിഭാഗങ്ങളും. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം എന്നിവ ആത്മീയ സാക്ഷാത്കാര പാതയിലുള്ള സാംസ്കാരിക പുരോഗതിക്കനുസരിച്ചുള്ള 4 ആശ്രമ വിഭാഗങ്ങളുമാകുന്നു. ഇവയിൽ സന്യാസ ജീവിതം ഏറ്റവും ശ്രേഷ്ഠമായി കരുതപ്പെടുന്നു. മറ്റെല്ലാ വർണ്ണാശ്രമങ്ങളുടെയും വ്യവസ്ഥാപിത ആത്മീയ ആചാര്യൻ സന്യാസിയാകുന്നു. സന്യാസി ആശ്രമത്തിലും പരിപൂർണതയിലേക്കുള്ള ഉന്നതിക്ക് 4 ഘട്ടങ്ങളുണ്ട്. ഈ ഘട്ടങ്ങളെ കുടീചകൻ, ബഹൂതകൻ, പരിവ്രാജകാചാര്യൻ, പരമഹംസൻ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യുന്നു. പരിപൂർണതയുടെ അത്യുന്നതമായ അവസ്ഥ പരമഹംസന്റേതാകുന്നു. മറ്റെല്ലാവരാലും ഈ ജീവിത പദവി ആദരിക്കപ്പെടുന്നു. നാഭിരാജാവിന്റെയും മേരുദേവിയുടെയും പുത്രനായ ഋഷഭദേവൻ ഭഗവത് അവതാരമാകുന്നു. അദ്ദേഹം തന്റെ പുത്രന്മാരോട് ഒരാളുടെ അസ്തിത്വത്തെ പവിത്രമാക്കുന്നതും ശാശ്വതവും നിത്യവികാസം പ്രാപിക്കുന്നതുമായ ആത്മീയ ആനന്ദ പദവി പ്രാപ്തമാകാൻ സഹായിക്കുന്നതുമായ തപസ്യയിലൂടെ പരിപൂർണതയുടെ പാത പിന്തുടരാൻ നിർദ്ദേശിച്ചു. സർവ്വജീവാത്മാക്കളും സന്തോഷത്തിന് പിന്നാലെ പായുന്നു. എന്നാൽ ശാശ്വതവും അനന്തവുമായ ആനന്ദ ലഭ്യം എവിടെയെന്ന് ആർക്കും അറിയില്ല. മൂഢന്മാർ യഥാർത്ഥ ആനന്ദത്തിന് പകരമായി ഭൗതിക ഇന്ദ്രിയാസ്വാദനത്തെ ആരാഞ്ഞു ചെല്ലുന്നു. എന്നാൽ അത്തരം മൂഢന്മാർ സന്തോഷമെന്ന് കരുതുന്ന സുഖങ്ങൾ പന്നികളും നായ്ക്കളും വരെ ആസ്വദിക്കുന്നുവെന്ന കാര്യം വിസ്മരിക്കുന്നു. അത്തരം ഇന്ദ്രിയാസ്വാദനം ഒരു മൃഗത്തിനും പക്ഷിക്കും അല്ലെങ്കിൽ നികൃഷ്ട ജീവിക്കും നിഷേധിക്കപ്പെടുന്നില്ല. എല്ലാ ജീവിവർഗങ്ങൾക്കും മനുഷ്യൻ ഉൾപ്പെടെയുള്ളവർക്ക് അത്തരം ആനന്ദം അത്യധികമായി ലഭിക്കുന്നു. എന്നാലും മനുഷ്യ ജീവിതം അത്തരം നിസ്സാരമായ ആനന്ദത്തിനായി ഉദ്ദേശിച്ചിട്ടുള്ളവയല്ല. ആത്മീയ സാക്ഷാത്കാരത്താൽ നിത്യവും അനന്തവുമായ ആനന്ദം പ്രാപ്തമാക്കുക എന്നതാണ് മാനവ ജീവിത ലക്ഷ്യം. സ്വമേധയ തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയും ഭൗതികാസ്വാദനങ്ങൾ വർജിക്കുകയും ചെയ്യുക വഴി ആത്മീയ സാക്ഷാത്കാരം നേടാം. ഭൗതികാസ്വാദന സംയമനം പരിശീലിച്ച ഒരാളെ ധീരൻ അഥവാ ഇന്ദ്രിയങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്തവൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ധീരന്മാർക്ക് മാത്രമേ സന്യാസം സ്വീകരിക്കാനാവൂ എന്ന് മാത്രമല്ല, അവർ ക്രമേണ സമൂഹത്തിലെ സർവരാലും പൂജിക്കപ്പെടുന്ന പരമഹംസ പദവിയിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ഈ ദൗത്യത്തെ ഋഷഭരാജാവ് പ്രചരിപ്പിച്ചു. അങ്ങനെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഭൗതികമായ ശാരീരിക ആവശ്യകതകളിൽ നിന്നും പൂർണ്ണമായും അകന്നു നിന്നു. ആ ഘട്ടം മൂഢന്മാരാൽ അനുകരിക്കാനാകാത്ത എന്നാൽ
എല്ലാവരാലും പൂജിക്കപ്പെടുന്ന അപൂർവമായ ഒരു അവസ്ഥയാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ ഭഗവാന്റെ എട്ടാമതായിട്ടുള്ള അവതാരത്തെ കുറിച്ച് പറയുന്നല്ലേ. എട്ടാമതായിട്ടുള്ള അവതാരം ഋഷഭദേവനാണ്. മഹാരാജാവ് നാഭിയുടെയും മേരുദേവിയുടെയും പുത്രനായിട്ടാണ് ഋഷഭരാജാവ് അവതാരം എടുക്കുന്നത്. അപ്പോ ആ നാഭി രാജാവിന് പുത്രന്മാര് ഇല്ലാതിരുന്നു കുറെ കാലങ്ങളായിട്ട്. അതിൻ്റെ പുത്രന്മാരുണ്ടാവാനായിട്ട് യജ്ഞം സംഘടിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ആ യജ്ഞം ചെയ്തിട്ട് അതിൽ നിന്നാണ് ഋഷഭദേവൻ അവതരിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഋഷഭദേവനെ കുറിച്ചിട്ട് 5ാമത്തെ സ്കന്ധത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഋഷഭദേവന്റെ ഉപദേശങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതലായിട്ട് 5ാമത്തെ സ്കന്ധത്തിൽ പഠിക്കും. അപ്പൊ ഇവിടെ പറയുന്നു, ഈ മഹാരാജാവ് നാഭിയുടെയും പത്നി മേരുദേവിയുടെയും പുത്രനായ ഋഷഭരാജാവാണ് 8ാം അവതാരം. ഈ അവതാരത്തിൽ ഭഗവാൻ പരിപൂർണതയുടെ പാത്ര ദൃശ്യമാക്കി തരികയും എല്ലാ വർണ്ണാശ്രമ ധർമ്മത്തിലുള്ളവരാലും ആദരിക്കപ്പെടുകയും പൂർണ്ണ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായവരാൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ എല്ലാവർക്കും ആ ജ്ഞാനം ഉപദേശം നൽകിയിട്ടുണ്ടായി ഋഷഭദേവൻ അല്ലെ. നമുക്കറിയാം 4 ആശ്രമങ്ങളുണ്ട് അല്ലെ. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം അല്ലെ. പിന്നെ അതുപോലെ തന്നെ 4 വർണ്ണങ്ങളും നമ്മൾ പഠിച്ചു അല്ലെ. ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര് അല്ലെ. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു. അത് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തരംതിരിച്ചിട്ടുള്ളത് എന്ന് പഠിച്ചു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള എല്ലാ വിഭാഗത്തിലുള്ളവർക്കും ഉപദേശങ്ങൾ, ജ്ഞാനം നൽകിയിട്ടുണ്ടായി. എന്താണ് നമുക്കറിയാം, ആ ഗൃഹസ്ഥന്മാര് നമ്മുടെ ഇസ്കോണിൽ തന്നെ എത്രയോ ഗൃഹസ്ഥന്മാരുണ്ട്. അവര് ഗൃഹസ്ഥ ജീവിതം നയിക്കുക, അതിൻ്റെ കൂടെ തന്നെ എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയും ചെയ്യും അല്ലെ. അപ്പൊ നമുക്ക് 4 ആശ്രമങ്ങളുള്ള ഒന്നെന്താണ് ബ്രഹ്മചര്യം അല്ലെ. ആ ചെറിയ കാലഘട്ടം മുതൽ ഗുരുകുലത്തിലൊക്കെ പഠിച്ച് അങ്ങനെ ബ്രഹ്മചര്യ ജീവിതം ആചരിക്കാം അല്ലെ. ആ ബ്രഹ്മചര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഗൃഹസ്ഥ ആശ്രമത്തിലേക്ക് കടക്കാം അല്ലെ. അല്ലെങ്കിൽ നമുക്കത് തുടരുകയും ചെയ്യാം അല്ലെ. അപ്പോ നമ്മളെ ഗുരു മഹാരാജ് പറയും, ഒന്നിക്കല് ഏതെങ്കിലും ഒരു ആശ്രമത്തിലേക്ക്, ഒന്നിക്കല് ബ്രഹ്മചര്യ ആശ്രമത്തിൽ കഴിയുക ബ്രഹ്മചര്യായിട്ട്, അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമിയായിട്ട് കഴിയുക. അല്ലാതെ നിങ്ങൾ ബ്രഹ്മാസ്ത്രമാവരുതെന്ന് പറയും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാറ്റഗറി സ്വീകരിക്കണം അല്ലെ. ഒന്നിക്കലും നമ്മൾ ബ്രഹ്മചര്യായിട്ട് പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിതമായിട്ടുള്ള മനസ്സും ശരീരവും വാക്കും ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ ജീവിക്കണം അല്ലെ. അല്ലെങ്കിൽ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഗൃഹസ്ഥ ആശ്രമം അല്ലെ. ഗൃഹമേധി അല്ല, ഗൃഹസ്ഥ ആശ്രമം എന്ന് പറയും. ഗൃഹമേധി ഉണ്ട്, എല്ലാം എന്റേത്, എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടി, എൻ്റെ സമ്പത്ത് അല്ലെ, എൻ്റെ ബന്ധുക്കൾ എല്ലാം എൻ്റെ എന്നുള്ളത് അല്ലെ. നല്ലൊരു ഗൃഹസ്ഥ ആശ്രമം എന്താണ്, ഭഗവാൻ അവിടെ ഉണ്ട് അല്ലെ ഗൃഹത്തിൽ. ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് എല്ലാം ചെയ്യുന്നു. അപ്പം അവര് എല്ലാ ഗൃഹസ്ഥ ആശ്രമത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്നു, എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു അല്ലെ. അങ്ങനെ ഗൃഹസ്ഥന്മാരായിട്ടും കഴിയും അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാർ തന്നെ ശ്രീവാസ് ഠാക്കൂറും മറ്റുള്ളവരൊക്കെ ഗൃഹസ്ഥന്മാരായിരുന്നു. അപ്പോ എന്താണ്, ആ ഗൃഹസ്ഥാശ്രമം വിലക്കിയിട്ടില്ല. ഈ ഇസ്കോണിൽ പൊതുവേ ഒരു ധാരണ ഉണ്ട്, ഇസ്കോണിലോ അതിലൊന്നും പോവല്ലേ, അതിൽ പോയാൽ നിങ്ങളൊക്കെ സന്യാസിമാരായി പോവും അല്ലെങ്കിൽ ബ്രഹ്മചാരികളായി പോവും എന്ന് പറയാം അല്ലെ. അത് തെറ്റിദ്ധാരണയാണ് പൊതുവെ. എന്താണ്, ആ 90% ഇസ്കോണിലുള്ള ഡിവോട്ടീസ് ഒക്കെ ഗൃഹസ്ഥന്മാരാണ്. അവരുടെ മാതാപിതാക്കളും മക്കളും ഒക്കെ ആയിട്ട് ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നു. അതിന്റെ എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്നു അല്ലെ, എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ഗൃഹസ്ഥ ആശ്രമ ജീവിതവും നയിക്കാം അല്ലെ. എന്താണ്, ആ ബ്രഹ്മചര്യം തന്നെ വേണമെന്നില്ല. പിന്നെ സന്യാസം നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലെ. സന്യാസം എന്ന് പറയുന്നത് പരിപൂർണമായിട്ടുള്ള വിരക്തിയാണ്. എല്ലാം ഇന്ദ്രിയങ്ങളിൽ നിന്നും മനസ്സിൽ നിന്നും എല്ലാം ഭൗതിക ആസക്തി, ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തി അല്ലെ. നമ്മൾ പഠിച്ചു കപട സന്യാസിമാരെന്ന് ഭഗവാൻ പറയുന്നു. ആ വേഷം സന്യാസ വേഷം അല്ലെ.
നമുക്ക് ഇന്ന് ധാരാളം കാണാം, കലിയുഗത്തിൽ ധാരാളം ആൾക്കാർ അങ്ങനെയുള്ള സന്യാസ വേഷം ധരിച്ചിട്ട് പല അധർമ്മങ്ങളും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്നു അല്ലെ. ഇസ്കോണിൽ ധാരാളം സന്യാസിമാരുണ്ട്. അവരൊക്കെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കഴിയുന്നവരാ. എല്ലാവരും അങ്ങനെയാണെന്നില്ല, ധാരാളം സന്യാസിമാരുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ഭഗവാന്റെ ഭക്തി സേവനം ചെയ്തു. എന്നാല് ഇതിൽ കുറെ കള്ളനാണയങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അങ്ങനെ ആ കാവ്യ വസ്ത്രത്തിന്റെ മറവില് ധാരാളം അധാർമിക പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന അല്ലെ. അപ്പൊ അത് ശരിയായ രീതിയല്ല അല്ലെ. സന്യാസം അവർക്ക് സാധിക്കുമെങ്കിലും മാത്രം എടുത്താൽ മതി അല്ലെ. ആദ്യം ബ്രഹ്മചര്യം, പിന്നെ ഗൃഹസ്ഥാശ്രമം, പിന്നെ അത് കഴിഞ്ഞിട്ട് വാനപ്രസ്ഥം. ഒരു 50 വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടികളൊക്കെ കുറച്ച് അമ്മയൊക്കെ സംരക്ഷിക്കാൻ കഴിയുന്ന അവസരത്തിൽ വാനപ്രസ്ഥം, തീർത്ഥാടനങ്ങൾക്കൊക്കെ പോവാ അല്ലെ. പിന്നീട് സന്യാസവും സ്വീകരിക്കും. ശ്രീല പ്രഭുപാദർ ഈ എല്ലാ ആശ്രമങ്ങളിലൂടെയും വന്നിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർ 20-25 വയസ്സ് വരെ ബ്രഹ്മചര്യായിരുന്നു, പിന്നീട് ഗൃഹസ്ഥാശ്രമിയായിരുന്നു, പിന്നീട് വാനപ്രസ്ഥവും അല്ലെ. വൃന്ദാവനത്തിൽ പോയിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ ധാരാളം ഗ്രന്ഥങ്ങളൊക്കെ എഴുതുകയും അതൊക്കെ വിവർത്തനം ചെയ്യുകയൊക്കെ ഉണ്ടായി അല്ലെ. പിന്നീട് സന്യാസ ജീവിതവും എടുക്കുകയുണ്ടായി അല്ലെ. ആ സന്യാസം എന്താണ്, ഒരു ഫാഷനായിട്ട് എടുത്തല്ല. ഇന്നൊക്കെ സന്യാസം ഒരു ഫാഷനായിട്ടൊക്കെ ആൾക്ക് എടുക്കുന്നല്ലേ. അപ്പൊ പല സംഘടനകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ സന്യാസം കൊടുക്കുന്നു, ദീക്ഷ കൊടുക്കുന്നു, യാതൊരു നിയമനിബന്ധനയും ഒന്നുമില്ലാത്ത ഇഷ്ടം പോലെ. അപ്പൊ ദീക്ഷയൊക്കെ കൊടുക്കുന്നു ഒരാൾ ഈ പേരെടുത്ത് പറയുന്നത് ഓരോ സംഘടനയും അവർക്ക് എന്താണ്, ഒക്കെ നോൺ വെജ് അതൊക്കെ കഴിക്കാം, ദീക്ഷ എടുത്താൽ മതി എന്ന് പറയും. അപ്പൊ അങ്ങനെ അത് നമ്മളെ യഥാർത്ഥത്തിന്റെ പരിപൂർണതയിൽ എത്തില്ല അല്ലെ. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്, ആ ഭഗവാനിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഒരു ഗുരുവിനെ ആശ്രയിച്ചിട്ട് ദീക്ഷയൊക്കെ എടുത്തിട്ട് അങ്ങനെയുള്ള ഭക്തിയിൽ സീരിയസ് ആയിട്ട് പോകുന്ന അല്ലെ. അപ്പൊ നമ്മൾക്ക് കുറച്ചൊക്കെ എന്തെങ്കിലും നല്ലത് നമ്മൾ സ്വീകരിക്കേണ്ടെങ്കിൽ എന്താണ്, നമ്മൾ കുറച്ച് വിഷമങ്ങൾ സഹിക്കണം അല്ലെ. നമ്മൾ കുറച്ച് നമ്മുടെ ഇന്ദ്രിയ തൃപ്തി, അതൊക്കെ നമ്മുടെ സുഖസൗകര്യങ്ങൾ അതൊക്കെ കുറച്ച് വിട്ടാൽ മാത്രമേ നമുക്ക് അതിലും ശ്രേഷ്ഠമായിട്ടുള്ള മറ്റൊന്ന് ലഭിക്കുള്ളൂ അല്ലെ. അല്ലാതെ രണ്ട് കയ്യിലും ഇത് ഓരോന്ന് പിടിച്ചിട്ട് കൊണ്ടുപോകല് പ്രയാസമാണ് അല്ലെ. അപ്പോ പ്രഭുപാദർ അങ്ങനെ എല്ലാ ആശ്രമങ്ങളിലെ കൂടിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് സന്യാസം എടുത്തത് തന്നെ അദ്ദേഹത്തിന്റെ ഗുരു അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, നീ സന്യാസം എടുക്കൂ, സന്യാസം സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് കുറെ പ്രാവശ്യം അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറയുകയുണ്ടായി സന്യാസം സ്വീകരിക്കാൻ. അങ്ങനെയാണ് പ്രഭുപാദർ സന്യാസം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ സന്യാസം മാത്രമല്ല ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു വഴി അല്ലെ. ഈ ബ്രഹ്മചാരിയായിട്ടും ഗൃഹസ്ഥാശ്രമിയായിട്ടും വാനപ്രസ്ഥത്തിലൂടെയും ഒക്കെ ഭഗവാന്റെ അടുത്തേക്ക് എത്താം. അവസാനം വാനപ്രസ്ഥത്തിലും അവസാനം പരിപൂർണമായിട്ട് എല്ലാം ഭൗതികമായിട്ടുള്ള എല്ലാ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം ഭഗവാന് പൂർണ്ണമായിട്ടും സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ സന്യാസം എടുത്താൽ മതി അല്ലെ. അല്ലാതെ ഇസ്കോണിൽ ചേർന്ന് കഴിഞ്ഞാൽ എല്ലാവരും സന്യാസിമാരൊന്നും ആയിപ്പോവില്ല. അതൊരു പൊതുവെയുള്ള തെറ്റായിട്ടുള്ള ധാരണയാണ്. അപ്പൊ ഇങ്ങനെയുള്ള 4 ആശ്രമങ്ങളിലുള്ളവർക്കും 4 വർണ്ണങ്ങളിലുള്ളവർക്കും അല്ലെ നമ്മൾ പഠിച്ചു. 4 വർണ്ണങ്ങൾ എന്ന് പറയുന്നത് ബ്രാഹ്മണൻ അല്ലെ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇവരൊക്കെ അവരുടെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ വേർതിരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു അല്ലെ. അല്ലാത്ത അതൊക്കെ എന്തിനാണ്, എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാമൂഹ്യ വ്യവസ്ഥിതി ശരിയായ രീതിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വർണ്ണങ്ങള്. എന്നിട്ട് ഭഗവാൻ തന്നെ എന്താ പറയുന്നത്, ഗുണകർമ്മ വിഭാഗശ എന്ന് പറയുന്നത് അല്ലെ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. പിന്നെന്താണ്, സന്യാസാശ്രമത്തിലും പരിപൂർണതയിലേക്കുള്ള ഉന്നതിക്ക് 4 ഘട്ടങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ഈ ഘട്ടങ്ങളെ കുടീജകൻ, ബഹുദ്രകൻ, പരിവ്രാജകാചാര്യൻ, പരമഹംസൻ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യുന്നു. പരമഹംസൻ ഏറ്റവും ഉയർന്ന, ശ്രീല പ്രഭുപാദരപ്പ ഒക്കെ പരമഹംസാവസ്ഥയിലുള്ളതായിരുന്നു. പ്രഭുപാദര് രാത്രിയിലൊക്കെ ഉറങ്ങാത്ത ശ്രീമദ് ഭാഗവതം ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോ ഒരു ദിവസം ഒരു ശിഷ്യൻ അവിടെ ഉറങ്ങാത്ത ഉണ്ടായിരുന്നു. അപ്പൊ പ്രഭുപാദര് വന്നപ്പോഴും എന്തോ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആ ശിഷ്യൻ പറഞ്ഞു, അങ്ങ് പരമഹംസറല്ലേ, അങ്ങക്ക് സാധിക്കും, എന്നെ കൊണ്ടൊന്നും ഇങ്ങനെ സാധിക്കില്ല. എല്ലാ 24 മണിക്കൂറിൽ 1-2 മണിക്കൂർ സ്വന്തം ആവശ്യത്തിന് മാറ്റിവെച്ച് ബാക്കി മുഴുവൻ സമയവും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യും. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, നിനക്കും എന്തുകൊണ്ട് പരമഹംസനായിക്കൂടാ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോ എല്ലാം അല്ലെ, നമ്മുടെ
എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് മനസ്സിനെയും നിയന്ത്രിച്ച് പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സും വാക്കും ശരീരവും എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ള പരമഹംസരൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഋഷഭദേവൻ എന്താണ് എല്ലാവർക്കും ലോക നന്മയ്ക്കായിട്ട് ഉപദേശങ്ങൾ നൽകുന്നതാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ കുറച്ച് ഋഷഭദേവന്റെ ഉപദേശങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഋഷഭദേവൻ സ്വന്തം മക്കൾക്ക് നൽകുന്ന ഉപദേശമാണ്. അപ്പൊ ഇവിടെ ഋഷഭദേവൻ പറയുന്നു മക്കളോട്, തപോ ദിവ്യം പുത്ര കായേന സത്വം, തപോ ദിവ്യം പുത്ര കായേന സത്വം. എന്താണ് പറയുന്നത്? മക്കളോട് ഈ മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം ഭഗവത് സാക്ഷാത്കാരമാണ്. ആ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുകയാണ്, ആ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അതാണ് വേണ്ടത്. അല്ലാതെ മൃഗങ്ങളെ പോലെ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇവയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം എന്ന് പറയുന്നു. അപ്പൊ യഥാർത്ഥ ആനന്ദം നമ്മൾ പഠിച്ചു അല്ലെ. ഇവിടെ ഇല്ല. ഈ ഭൗതിക ലോകം ദുഃഖാലയമാണ് അല്ലെ. യഥാർത്ഥ ആനന്ദം എവിടെയാ ഉള്ളത്? അത് ആധ്യാത്മിക ലോകത്ത് അല്ലെ, ഭഗവത് ധാമത്തിലാണ്. അപ്പൊ ഇവിടെ പറയുന്നു ശാശ്വതവും ആനന്ദമായ ആനന്ദ ലബ്ധി എവിടെയെന്ന് ആർക്കും അറിയില്ല. മൂഢന്മാർ യഥാർത്ഥ ആനന്ദത്തിന് പകരമായി ഭൗതിക ഇന്ദ്രിയ ആസ്വാദനത്തെ ആരെയും ചൊല്ലുന്നു. എന്നാൽ അത്തരം മൂഢന്മാർ സന്തോഷം എന്ന് കരുതുന്ന സുഖങ്ങൾ പന്നികളും നായ്ക്കളും വരെ ആസ്വദിക്കുന്നു എന്ന കാര്യം വിസ്മരിക്കുന്നു. അത്തരം ഇന്ദ്രിയാസ്വാദനം ഒരു മൃഗത്തിനും പക്ഷിക്കും അല്ലെങ്കിൽ നികൃഷ്ട ജീവിക്കും നിഷേധിക്കപ്പെടുന്നില്ല. എല്ലാ ജീവിവർഗങ്ങൾക്കും മനുഷ്യനുൾപ്പെടെയുള്ള അവർക്ക് അത്തരം ആനന്ദം അത്യധികമായി ലഭിക്കുന്നു. എന്നാലും മനുഷ്യജീവിതം അത്തരം നിസ്സാരമായ ആനന്ദത്തിനായി ഉദ്ദേശിച്ചവയല്ല അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? തപോ ദിവ്യം പുത്ര കായേന സത്വം എന്ന് പറയുന്നത്. തപോ ദിവ്യം തപസ് ചെയ്യാനുള്ളതാണ് അല്ലെ. എന്താണ് നമ്മുടെ തപസ്? നമ്മുടെ തപസ് കാട്ടിൽ പോയിട്ട് എന്താണ് അവിടെ ഇരിക്കുവല്ല വേണ്ടേ അല്ലെ. അതൊക്കെ ചെയ്തിരുന്നു, സത്യയുഗത്തിൽ ചെയ്തിരുന്നു. അത്രയും അതിനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കാടുണ്ടായിരുന്നു, വിജനമായ പ്രദേശമുണ്ടായിരുന്നു, ലക്ഷക്കണക്കിന് വർഷം ആയുസ് ഉണ്ടായിരുന്നു അല്ലെ. നമ്മളെന്നാ കലിയുഗത്തിലെ ആൾക്കാർ എന്താണ്? പ്രായേണ അല്പായുഷ സഭ്യ കലോ അസ്മിനി വിവേചന മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യ ഉപാഹൃത. നമ്മളൊക്കെ അല്പായുസുകളാണ്. നമുക്ക് എത്ര ആയുസ് ഉണ്ടെന്ന് നമുക്ക് അറിയില്ല അല്ലെ. പണ്ട് കാലത്ത് ലക്ഷക്കണക്കിനും 10,000 1000 ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ. 100 വർഷങ്ങളോ അതിന് കൂടുതലൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ജീവിക്കും. എന്നാൽ ഇന്ന് 70 60 50 ഇങ്ങനെ കുറഞ്ഞു വരുന്നു അല്ലെ. അപ്പൊ നമുക്ക് എത്രയുണ്ടെന്ന് അറിയില്ല. അപ്പൊ കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി അല്ലെ. എന്താണ്? ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുക അല്ലെ. അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവാം അല്ലെ. അതാണ് ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ നമ്മുടെ തപശ്ചര്യ എന്താണ്? ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുക, ഏകാദശി പോലുള്ള വ്രതങ്ങൾ എടുക്കുക അല്ലെ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ തപശ്ചര്യ. അപ്പോൾ ആ തപശ്ചര്യക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ മനുഷ്യജന്മം. അല്ലാതെ മൃഗങ്ങളെ പോലെ അല്ലെ. മൃഗങ്ങളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. മൃഗങ്ങളും ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരും ഉറങ്ങുന്നുണ്ട് അല്ലെ. അവരും സ്വയം രക്ഷ നേടുന്നുണ്ട്, അവരും സന്താനങ്ങളെ സൃഷ്ടിക്കുന്നുണ്ട് അല്ലെ. ഇതൊക്കെ മൃഗങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ നമുക്ക് എന്താണ്? ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കുണ്ട് അല്ലെ. മൃഗങ്ങൾക്ക് അങ്ങനെ ഭഗവത്ഗീത പഠിക്കാനോ ഭാഗവതം പഠിക്കാനൊന്നും അവർക്ക് സാധിക്കില്ല അല്ലെ. എന്നാൽ മനുഷ്യർക്ക് സാധിക്കും. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യജന്മം അല്ലെ. പ്രഭുപാദർ ഉദാഹരണം പറയും. ചന്ദന മരം എന്തിനാണ്? ചന്ദന തൈലം ഉണ്ടാക്കാനും ചന്ദനം നമുക്ക് അരച്ചിട്ട് തൊടാനും അതിനൊക്കെയാണ് എടുക്കുക അല്ലെ, ഭഗവാന് ചാർത്താനും ഒക്കെ. അപ്പൊ ആ ചന്ദനമരം ആരെങ്കിലും വിറകായിട്ട് കത്തിക്കുമോ? അതിന്റെ പ്രാധാന്യം അറിയാത്തവര് അത് അടുപ്പിൽ വിറക് കത്തിക്കാനായിട്ട് ഉപയോഗിക്കുക അല്ലെ. അതുപോലെ മനുഷ്യജന്മം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, ആത്മീയ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. അതിന് നമ്മുടെ ഭൗതിക ആസ്വാദനത്തിനായിട്ട് നമ്മൾ അങ്ങനെയുള്ള തരത്തിൽ മൃഗത്തിന്റെ തരത്തിലേക്ക് നമ്മൾ തരം താഴാതിരിക്കണമെന്ന് പ്രഭുപാദരിയുടെ പറയുന്നു അല്ലെ. ഈ എല്ലാ കാര്യങ്ങളും മനുഷ്യർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മൃഗങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ. അതിലും കൂടുതലായിട്ടുള്ള വിശേഷണം എന്താണ്? മനുഷ്യന് ഉയർന്ന ബുദ്ധി ഉണ്ടല്ലേ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുണ്ട്. ഇവിടെ ഋഷഭദേവന് 100 പുത്രന്മാരുണ്ടായിരുന്നു. 81 പേര് തപസ്സികളായിട്ട് മാറുകയുണ്ടായി. ഋഷഭദേവന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ട് ആത്മീയ ജ്ഞാനം പ്രചരിപ്പിക്കാനായിട്ട് ഈ 81 പേര് മഹാ തപസ്സികളായിട്ട് മാറുകയുണ്ടായി. പിന്നെ 9 പേര് രാജ്യ അധികാരികളായിട്ട് മാറുകയുണ്ടായി. പിന്നെ 9 പേര് അവധൂത പാത സ്വീകരിച്ചു. അവരാണ് നവയോഗീന്ദ്രന്മാർ.
നവയോഗീന്ദ്രന്മാരെ കുറിച്ചൊക്കെ ശ്രീമദ് ഭാഗവതത്തിൽ ഇനി നമ്മൾ കൂടുതൽ പഠിക്കും. അപ്പൊ ആ നവയോഗീന്ദ്രന്മാരാരാണ്? ഋഷഭദേവന്റെ 9 പുത്രന്മാരാണ്. അവര് ഇപ്പോഴും ജനലോകത്തിൽ ഇപ്പോഴും അവര് അവിടെ കഴിയുന്നുണ്ട് ജനലോകത്തില്. ഓ ഇത്ര 81 തപസ്സികള്, 9 പേര് രാജ്യാധികാരികള്, 90 അല്ലെ. 9 പേര് അവധൂത പാത സ്വീകരിച്ചു നവയോഗീന്ദ്രന്മാരായിട്ട്. ഇപ്പൊ 99 അല്ലെ. ഒരാൾ കൂടിയുണ്ട്. ആ ഒരാളാരാണ്? അതാണ് ഭരത മഹാരാജാവ്. നമ്മള് ശ്രീമദ് ഭാഗവതം 8ാം സ്കന്ധമൊക്കെ പഠിക്കുമ്പോൾ നമ്മള് 8ാം അധ്യായം പഠിക്കുമ്പോൾ, ഭഗവത്ഗീത 8ാം അധ്യായം പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ ഭരത മഹാരാജാവിനെ കുറിച്ച് അല്ലെ. അഭിസ്മരൺ ഭാവം, അത് ആ ശ്ലോകം എടുക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ടല്ലേ, അവസാന നിമിഷം ഭഗവാനെ കുറിച്ച് ഓർക്കേണ്ട പ്രാധാന്യത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു ഉദാഹരണം പറയുന്നു ഭരത മഹാരാജാവിന്റെ അല്ലെ. അപ്പൊ ഈ ഭാരതം എന്ന പേര് തന്നെ ഭരത മഹാരാജാവ് ഭരിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ്? ഭരത മഹാരാജാവ് ആ ഭാരതം, പഴയ ഭാരതം എന്ന് പറയുമ്പോൾ എല്ലാം ഇന്ത്യയും പാകിസ്ഥാനും അഫ്ഗാനും നേപ്പാളും എല്ലാം ഉൾപ്പെടുന്ന വലിയൊരു രാജ്യമായിരുന്നു അല്ലെ. അപ്പൊ ആ രാജ്യം ഭരിച്ചു. പിന്നീട് വാനപ്രസ്ഥം സ്വീകരിച്ചു. കുറച്ച് പ്രായമായപ്പോൾ അതൊക്കെ മക്കൾക്ക് കൊടുത്തിട്ട് വാനപ്രസ്ഥം സ്വീകരിക്കുകയുണ്ടായി. അപ്പോ അങ്ങനെ കാട്ടിലേക്ക് പോയിട്ട് അവിടെ ആശ്രമമൊക്കെ കെട്ടിയിട്ട് പൂജകളൊക്കെ ചെയ്തു അല്ലെ. അങ്ങനെ അതിനിടയിൽ ഈ വലിയ രാജ്യത്തെ നിഷ്പ്രയാസം അതിനെക്കുറിച്ചിട്ട് പറയുന്നത്, നമ്മളെന്താ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ തിരിഞ്ഞു പോലും നോക്കാതെ നടന്നു വരും അല്ലെ. അപ്പൊ അതുപോലെയാണ് ഭരത മഹാരാജാവ് സ്വന്തം രാജ്യം ഉപേക്ഷിച്ചതെന്ന് പറയുന്നത്. യാതൊരു അറ്റാച്ച്മെന്റും ഇല്ലാത്ത ആ രാജ്യം നിഷ്പ്രയാസം ഉപേക്ഷിക്കാനായിട്ട് ഭരത മഹാരാജാവിന് സാധിച്ചു. എന്നാൽ ആശ്രമം കെട്ടി അവിടെ ഒറ്റയ്ക്ക് പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവിടെ നദിയിൽ വെള്ളമെടുക്കാൻ പോകുന്ന അവസരത്തിൽ അവിടെ ഒരു ഗർഭിണിയായിട്ടുള്ള മാൻ വരികയുണ്ടായി അല്ലെ. ഒരു സിംഹം അതിനെ പിന്തുടർന്ന് വരികയുണ്ടായി ആക്രമിക്കാനായിട്ട്. ആ മരണവെപ്രാളത്തിൽ നദിയിലേക്ക് എഴുത്തിയാടുകയും പ്രസവിക്കുകയും ചെയ്തു അല്ലെ. ആ കുട്ടി അവിടെ കിടന്നു. ആ അമ്മമാനെ ഒഴുകി പോവുകയുണ്ടായി വെള്ളത്തിൽ. ഓ ആ മാൻകുട്ടിയോട് ദയ തോന്നി അല്ലെ. തീർച്ചയായിട്ടും ദയ തോന്നുന്നുണ്ട് തന്നെ. നമ്മൾ പഠിച്ചു എല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പൊ എല്ലാവരോടും ദയ തോന്നേണ്ടത് തന്നെ. അപ്പൊ ആ ദയ ഉണ്ടായി. അങ്ങനെ അവിടെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ കൂടുതൽ ആ മാൻകുട്ടിയുടെ അറ്റാച്ച്മെന്റ് ആയി. എന്താണ്? തൻ്റെ എല്ലാം സേവന പ്രവർത്തനങ്ങളും ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളും ഒക്കെ നിർത്തിയിട്ട് ഈ മാനിനെ മാത്രം ശ്രദ്ധിക്കുക, അതിന് ഭക്ഷണം കൊടുക്കുക, അതിനെക്കുറിച്ച് മാത്രം സദാസമയം ചിന്തിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ആശ്രമം കേട്ടിട്ട് ഇവിടെ വന്നിട്ടുള്ളത്? ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അപ്പോ അവിടെ പറയുന്ന അസോസിയേഷൻ, യാതൊരു അസോസിയേഷനും ഇല്ലാതെ ഒറ്റപ്പെട്ട നിലയിലായി. അപ്പൊ അതുകൊണ്ട് ആ ഭരത മഹാരാജാവ് എന്താണ് അങ്ങനെ ഭഗവാനെ മറന്നുകൊണ്ടുള്ള ഒരു അവസ്ഥയിലെത്തി. അപ്പോൾ അസോസിയേഷൻ വളരെ പ്രധാനമാണ് അല്ലെ. അപ്പോ അത് എപ്പോഴും നമ്മൾ നിലനിർത്താനായിട്ട് സാധിക്കണം അല്ലെ. അല്ലെങ്കിൽ എന്താണ്, നമ്മളും പതിച്ചു പോകും. അപ്പോൾ ഭരത മഹാരാജാവിന് യാതൊരു അസോസിയേഷനും ഇല്ലാതെ കൊണ്ട് ഈ മാൻകുട്ടി മാത്രമേ ഒന്നിച്ചുള്ളൂ അല്ലെ. അതിനോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ആയി. ആ വലിയ രാജ്യം നിഷ്പ്രയാസം വിട്ടെങ്കിലും മാൻകുട്ടിയെ ആ മനസ്സിൽ നിന്നും പോയില്ല. അങ്ങനെ അവസാന നിമിഷവും ആ മാൻകുട്ടിയെ തന്നെ ചിന്തിച്ചല്ലേ, ഈ മാൻകുട്ടിയെ ആര് സംരക്ഷിക്കും, എങ്ങനെ ഈ മാൻകുട്ടിയെ മറ്റു ഏതെങ്കിലും മൃഗങ്ങൾ കൊന്നു തിന്നു, ഇതൊക്കെ ഭയപ്പെട്ടുകൊണ്ട് അങ്ങനെ ശരീരം ഉപേക്ഷിച്ചു അല്ലെ. അതിന്റെ ഫലമായിട്ട് മാനിന്റെ ശരീരം ലഭിച്ചതായിട്ടൊക്കെ നമ്മൾ പഠിച്ചല്ലേ. പിന്നീട് അടുത്ത ജന്മം ജഡഭരതനായിട്ട് പിന്നീട് മനുഷ്യ ജന്മം ലഭിക്കുകയും അല്ലെ, പിന്നീട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയും ഒക്കെ ചെയ്യുകയുണ്ടായി അല്ലെ. അപ്പോ ആ ഭരത മഹാരാജാവ് എന്ന് പറയുന്നത് ഋഷഭദേവന്റെ പുത്രനാണ്. അപ്പൊ ആ ഋഷഭദേവന്റെ ഉപദേശങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഒരു പ്രധാനപ്പെട്ട ഉപദേശം 5:5-18 പറയുന്നു. ഗുരുർന സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന സസ്യ ദൈവന്ന സസ്യ നപതീശ സസ്യ നമോചയേതേ സമുപേത മൃത്യു. ഗുരുർന സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന സസ്യ ദൈവന്ന തസ്യ നപതീശ സസ്യ നമോചയേതേ സമുപേത മൃത്യു. നമ്മുടെ ഇവിടെ അദ്ദേഹം കാണിച്ചു തരുന്നതാണ്, അല്ലാതെ മറ്റുള്ളവരെ പോലെ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്ന ആൾക്കാരായിരിക്കും ഇന്ന് കൂടുതലുള്ള അല്ലെ. മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ കൊടുക്കും, നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കില്ല അല്ലെ. നമ്മൾ ആദ്യം അപ്ലൈ ചെയ്തിട്ടാണ് മറ്റുള്ളവരോട് അത് പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലെ. അങ്ങനെയാണ് ഋഷഭദേവൻ ഇവിടെ സ്വന്തം മക്കൾക്ക് ഉപദേശങ്ങൾ നൽകുകയാണ് അല്ലെ. അവരെയാണ് പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരൊക്കെ എന്താണ്, തൻ്റെ മക്കൾ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ മറ്റുള്ളവർക്കൊക്കെ ഉപദേശങ്ങൾ കൊടുക്കും അല്ലെ.
അപ്പൊ നമ്മള് നമ്മളെ മക്കളെയൊക്കെ കൃഷ്ണാബോധത്തിൽ വളർത്തണം അല്ലെ. അതാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരോട് നമ്മൾ ഉപദേശങ്ങൾ കൊടുക്കും അല്ലെ, നമ്മളെ മക്കൾ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളതല്ല. നമ്മള് എന്താണ് പറയുന്നത്, ഒരു യഥാർത്ഥ ഗുരു ആവണ്ടെങ്കിൽ അദ്ദേഹം ജനന മരണ ചക്രത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു എന്ന് പറയുന്നത്. നമോ ചെയ്തേ സമഭേദ മൃത്യു അല്ലെ, നമ്മൾ പഠിച്ചു ജന്മ മൃത്യു ജരാവ്യാധി, ഇതാണ് യഥാർത്ഥമായിട്ടുള്ള പ്രശ്നം അല്ലെ. അതിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു. ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു മാതാവ് എന്ന് പറയുന്നവര് അവർ യഥാർത്ഥ മാതാവും പിതാവും ആവണ്ടെങ്കിൽ എന്താവണം, അവരുടെ മക്കളെയും ഈ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം അല്ലെ. നമ്മൾ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കും, അവർക്ക് നല്ല ജോലി വാങ്ങിച്ചു കൊടുക്കും, അവർക്ക് നല്ല കല്യാണം കഴിച്ചു കൊടുക്കും, നല്ല വീട് വെച്ചു കൊടുക്കും അല്ലെ. അവസാനം എന്താ സംഭവിക്കുന്നത് എന്താണ്? അപ്പോ എന്താണ്, യമസ്യ കരുണാനാസ്തി അല്ലെ, അവസാന യമരാജൻ വന്നിട്ട് അവരെയും പിടിച്ചു കൊണ്ടുപോകും അല്ലെ. വീണ്ടും ഇവിടെ ജന്മം എടുക്കും, വേറെ മറ്റാരുടെയോ ഗർഭപാത്രത്തില് വീണ്ടും ജനിക്കും അല്ലെ, വീണ്ടും വിഷമങ്ങൾ അനുഭവിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, അവരെയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ കഴിയണം അല്ലെ. ഒരു യഥാർത്ഥ അച്ഛനും അമ്മയാണെങ്കിൽ അവർക്കും കൃഷ്ണാബോധം നൽകണം. അപ്പൊ ഋഷഭദേവൻ പറയുന്നു, ഒരു യഥാർത്ഥ അച്ഛനും അമ്മയും അവരെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന അച്ഛനും അമ്മയായിരിക്കണം. പിന്നെയോ ദേവതമാരെന്ന് പറയുന്നത്, ദേവന്മാരെന്ന് പറയുന്നത്, അവർക്കും അവരെ സമീപിക്കുന്നവരെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയണം. പിന്നെ നമ്മുടെ ബന്ധുക്കൾ എന്ന് പറയുന്ന അവർക്കും ജന്മമരണ ചക്രത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ കഴിയണമെങ്കിലാണ് അവർ യഥാർത്ഥ ബന്ധുക്കൾ. ഒരു ഭർത്താവിന് ഭാര്യയെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നെങ്കിൽ മാത്രമേ അയാൾ യഥാർത്ഥ ഭർത്താവുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള എന്താണ്, നമ്മളൊരു അച്ഛനും അമ്മയാണെങ്കിൽ നമ്മളെ മക്കളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കണം അല്ലെ. എന്താണ്, നമ്മൾ അവർക്ക് കൃഷ്ണാബോധം നൽകണം അല്ല. നമുക്ക് നമ്മുടെ ഇപ്പോ കൃഷ്ണാബോധത്തിൽ ഉണ്ടെങ്കിൽ എന്താ വേണ്ടത്, നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയും കൃഷ്ണാബോധത്തില്ലെങ്കിൽ അവർക്ക് കൃഷ്ണാബോധം നൽകാനായിട്ട് നമ്മൾ ശ്രമിക്കണം അല്ലെ. അപ്പൊ അതാണ് യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം അല്ലെ, എല്ലാവർക്കും കൃഷ്ണാബോധം ലഭിക്കുക. അതാണ്, അതിനു വേണ്ടിയിട്ടാണ് പ്രഭുപാദര് ഇത്രയും കഷ്ടപ്പെട്ട് 70 വയസ്സിലൊക്കെ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ ഋഷഭദേവനെ കുറിച്ച് നമ്മൾ 5ാമത്തെ സ്കന്ധത്തില് കൂടുതലായിട്ട് പഠിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ